എന്റെ ഗ്രൂപ്പിൽ അകപ്പെട്ട എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരൻ എന്നോടൊരു കാര്യം ചോദിച്ചു. നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ ആ സ്ഥലം നെറ്റ് വളരെ സ്പീഡ് കുറവുള്ള സ്ഥലമായിരിക്കും, മൊബൈൽ ഡാറ്റയുടെ സ്പീഡ് വളരെ കുറവായിരിക്കും, ചിലപ്പോൾ 4G താഴെ 3G 2G ഒക്കെ കാണിക്കുന്ന ഏരിയ ആയിരിക്കും. അപ്പൊ ഈ സ്ഥലത്തേക്ക് പോകുമ്പോൾ ശരിയായ രീതിയിൽ ഗൂഗിൾ മാപ്പ് വർക്കാവുന്നില്ല, ഇതിന് വല്ല പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു ഐഡിയ അറിയാത്ത ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലുണ്ടാവും, നമ്മുടെ ഫോളോവേഴ്സിലൊക്കെ നമ്മുടെ കൂട്ടുകാരുടെ ഉണ്ടാവും എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. മാത്രമല്ല ലോക്ക്ഡൌൺ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടു, ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി പോയി ചെന്ന് വീണത് കുഴിയിലാണ് അല്ലെങ്കിൽ പുഴയിലാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഗൂഗിൾ മാപ്പിൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം 3D എഫക്റ്റോട് കൂടി നമുക്ക് അടിപൊളി വഴിയൊക്കെ കാണിച്ചു തരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ മുമ്പ് ഗൂഗിൾ മാപ്പിൽ ഒരുപാട് ടിപ്സുകളും ട്രിക്സുകളും നമ്മൾ 3 വീഡിയോകളും മുമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയും എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടും. മാത്രമല്ല നമ്മുടെ ഫോണിൽ ഡീഫോൾട്ട് ആയിട്ട് തന്നെ വരുന്നതാണ് ഗൂഗിൾ മാപ്പിന്റെ ആപ്ലിക്കേഷൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഈ ഒരു ട്രിക്ക് അറിയാത്ത നിരവധി കൂട്ടുകാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നെറ്റില്ലാതെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാനായിട്ട് ചെയ്യേണ്ടത് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓഫ്ലൈൻ മാപ്സ് എന്നിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സാധ്യത ഇതുപോലെ കാണിക്കും, സെലക്ട് യുവർ ഓൺ മാപ്പ് എന്നുള്ള ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു മാപ്പ് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പം നമുക്ക് ഏത് സ്ഥലമാണ് വേണ്ടത് എങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ സൂമും സൂം ഔട്ടും ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ സൂമിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേരളം മൊത്തം കിട്ടണമെങ്കിൽ അങ്ങനെ, ഇന്ത്യ മൊത്തം കിട്ടണമെങ്കിൽ അങ്ങനെ, അങ്ങനെ ആവശ്യമുള്ള സ്ഥലം മാത്രം നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ സെലക്ട് ചെയ്ത് അപ്പം നമുക്കിവിടെ 220 MB നമുക്ക് നെറ്റുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ്ലൈനിൽ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതെവിടെ കാണാം, 98% ആയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഇവിടെ 100% ആയി. ഇപ്പോൾ ഇവിടെ ഇതുപോലെ മാപ്പ് ബ്ലൂടിക്ക് 258 MB ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഓഫ്ലൈനിൽ മാപ്പ് ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റ് ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ നെറ്റൊക്കെ കണ്ട് ഓഫ് ചെയ്യുക. ഞാനിവിടെ നെറ്റൊക്കെ ഓഫ് ചെയ്തു. ശേഷം നമുക്കിവിടെ താഴെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നമ്മുടെ ലൊക്കേഷൻ ഇവിടെ കൊടുക്കാം, പൊന്നാനി എന്ന്. ഞാനിവിടെ പോകുന്നത് കോഴിക്കോട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കോഴിക്കോട് 2 മണിക്കൂറും 3 മിനിറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഓഫ്ലൈൻ മാപ്പിൻ്റെ ഐക്കണാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് പോവാം. ശേഷം സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ നമുക്കിവിടെ ഓഫ്ലൈൻ മാപ്പ് വർക്കിംഗ് ആണ്. ഇപ്പോൾ ഇതേ ഓഫ്ലൈൻ മാപ്പ് നമുക്ക് ഇതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും നെറ്റില്ലാതെ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കാതെ ഗൂഗിൾ മാപ്പ് ഇതുപോലെ നമുക്ക് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും, വളരെ സിമ്പിളായിട്ട്. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന വൈഫൈ ഇല്ല, ഇത് രണ്ടും ഇല്ലാതെയാണ് ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ മാപ്പിലെ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് മാപ്പ് ക്ലിക്ക് ചെയ്യുക. മാപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നമ്മുടെ പ്രൊഫൈലിൻ്റെ താഴെയായിട്ട് ഷോപ്പ്, അതിന് തൊട്ട് താഴെ ഒരു ലെയർ ആയിട്ടുള്ള ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. ആ ഐക്കണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ സാറ്റലൈറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ലൊക്കേഷൻ നമുക്ക് എവിടേക്കാണ് പോകേണ്ടത് ആ ലൊക്കേഷൻ നമുക്ക് ഇതുപോലെ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ പോവേണ്ട ലൊക്കേഷനും അതോടൊപ്പം തന്നെ നമ്മൾ ഉള്ള ലൊക്കേഷനും, പൊന്നാനിയിൽ നിന്ന് ഇടപ്പള്ളിക്കാണ് ഞാൻ പോകുന്നത്, ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്കിവിടെ ഒരു ഐക്കൺ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും, ഒരു ഫോട്ടോ പോലെ. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇവിടെ കാണിക്കുന്നുണ്ട്. എനിക്കിവിടെ കാണാം ഇടപ്പള്ളിയിലേക്ക് പോകേണ്ട റൂട്ട്. നമുക്കിവിടെ ഇടപ്പള്ളി ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടത് അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ 3D എഫക്റ്റിൽ നമുക്ക് വഴിയെല്ലാം നോക്കി അടിപൊളിയായിട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി ഈ വഴിയിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും. മറ്റൊരു വഴി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കറക്റ്റായ രീതിയിൽ 3Dയുടെ സഹായത്തോടു കൂടി അടിപൊളിയായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഏത് വഴിക്ക് വേണമെങ്കിൽ നമുക്ക് പോവാം. ആ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷനിലൂടെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ 2 ടിപ്സുകളും. ഫസ്റ്റ് ടിപ്സ് ഒട്ടുമിക്ക ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് കൂട്ടുകാർക്ക് അറിയാമായിരിക്കാം, എങ്കിലും അറിയാത്ത ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങോട്ടാണ് ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്ന് 3D മാപ്പിൻ്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് വഴികളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ടെക്നോളജി വീഡിയോകൾക്കായിട്ട് തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.